പാവ ആഫ്രിക്കാരൻ നിങ്ങളെ പറ്റിച്ചില്ലേ അത് ആ പൈസ ഒന്ന് പുട്ടടിച്ചു പോകാൻ പോരാ ബാക്കി പൈസ മുന്നേറിന് അന്നാകെ തിരികിനല്ലോ ഇതിന്റെ കാര്യം പറഞ്ഞപ്പോളാ എനിക്കൊരു ഷർട്ട് അടിച്ചിടൂ. ഷർട്ടോ ഏ ഷർട്ട് ആട് വേദന ഷർട്ട് ഇഷ്ടപ്പെട്ടപ്പോളേ അപ്പൊ കൂടി തരിപ്പടി കയറി. ശരത്തല്ല പൊട്ട എർത്താണ്. അതന്നെ ചെറുതായിട്ട് തരിപ്പടി കയറി. ഈ ഷോക്കർ ചെയ്യുന്ന തരിപ്പല്ലാതെ കുളിര് കയറും. عاشقت تو بودم از دست تو خیلی راضی بودم اما تو بد شیطونی کردی نزدیک من نیا